ഏഷ്യ കപ്പും ലോകകപ്പും തൊട്ടരികെ നിൽക്കെ ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിനെ മിയാമിയിലെ തന്റെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി BCCI സെക്രട്ടറി ജയ്ഷാ. 2 മണിക്കൂർ നീണ്ടു നിന്ന ചർച്ചയാണ് ഇരുവരും നടത്തിയത്. ലോകകപ്പ് വിജയിക്കേണ്ട പ്രാധാന്യത്തെപ്പറ്റിയായിരുന്നു ചർച്ച. ലോകകപ്പ് നേടിയില്ലെങ്കിൽ താനം തെറിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ജയ്ഷാ ദ്രാവിഡിന് മുന്നറിയിപ്പായി നൽകി. ഏഷ്യാകപ്പ് നേടിയിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ ഹെഡ് കോച്ചായി ദ്രാവിഡ് തുടരും. എന്നാൽ ലോകകപ്പിൽ പരാജയപ്പെട്ടാൽ ദ്രാവിഡുമായുള്ള കരാർ പുതുക്കാൻ BCCI തയ്യാറാകില്ലെന്ന വിവരം ജയ്ഷാ ദ്രാവിഡിനെ അറിയിച്ചു. ഓസ്ട്രേലിയയിൽ 2 ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച രവിശാസ്ത്രിക്ക് പകരക്കാരനായിട്ടായിരുന്നു ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചായി ചുമതലയേറ്റത്. എന്നാൽ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം കാര്യമായ ഒരു നേട്ടവും ഉണ്ടാക്കാൻ ദ്രാവിഡിന് സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ മാത്രമാണ് ഇന്ത്യ ദ്രാവിഡിന്റെ പരിശീലനത്തിന് കീഴിൽ മികവ് പുലർത്തിയത്. ദ്രാവിഡിന് കീഴിൽ 2 ICC ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം നടന്ന ഏഷ്യാകപ്പിൽ ഫൈനലിൽ പോലുമെത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ T20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ 10 വിക്കറ്റിന് തോറ്റ് നാണം കെട്ടാണ് ഇന്ത്യ മടങ്ങിയത്. വിദേശത്ത് വെസ്റ്റ് ഇൻഡീസിനെതിരായ T20 പരമ്പരയും ബംഗ്ലാദേശിനെതിരായ ഏകദിന പരമ്പരയും ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു.